നമസ്കാരം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ രസകരമായിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഈ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നത് കേരളത്തിലെ സംഘികൾ തന്നെയാണ്. അവർ ആവശ്യപ്പെടുന്നത്, എന്തിനാണ് ഇവിടെയുള്ള ബി ജെ പിയുടെ നേതാക്കൾ ഈ മുഖ്യധാര ചാനലുകളിൽ പോയിരുന്ന് അവരോട് തർക്കിക്കുന്നത് എന്നാണ്. കാരണം മുഖ്യധാര മാധ്യമങ്ങളിലെ ദൃശ്യമാധ്യമങ്ങളുടെ കാര്യമാണ് പറയുന്നത്. അതിൽ ഒന്നോ രണ്ടോ മാധ്യമങ്ങൾ ഒഴിച്ചാൽ ബാക്കി എല്ലാ മാധ്യമങ്ങളും ഒറ്റ കെട്ടായിട്ട് നിന്ന് ബി ജെ പിക്ക് എന്തെങ്കിലും ഗുണകരമായിട്ടുള്ള വാർത്തയുണ്ടെങ്കിൽ അത് കൊടുക്കാതെ എത്രമാത്രം ബി ജെ പിയെ പ്രതിരോധത്തിലാക്കാമോ അതൊക്കെ ചെയ്യാൻ മുന്നിട്ട് നിൽക്കുന്ന, കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന മാധ്യമങ്ങളാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ എന്തിനാണ് ഇവർ അവിടെ പോയി വെറുതെ സമയം കളയുന്നത് എന്നാണ് ചോദിക്കുന്നത്. അവർ തന്നെ പരിഹാര മാർഗവും നിർദ്ദേശിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്, കുറഞ്ഞത് ഒരു വർഷത്തേക്കെങ്കിലും ഈ മുഖ്യധാര മാധ്യമങ്ങളിൽ ചർച്ച എന്ന പ്രഹസനത്തിന് പോവാതെ ഇവിടെ ഹിന്ദി ഭാഷയ്ക്ക് പ്രചാരം കൊടുക്കുക എന്ന ലളിതമായ കാര്യം മാത്രം ചെയ്യുക എന്നാണ് അവർ പറയുന്നത്. കേൾക്കുമ്പോൾ ഒരു തമാശക്കെയായിട്ട് തോന്നാം, എന്നാൽ തമാശ അല്ലാത്ത ചില കാര്യങ്ങൾ ഇതിലുണ്ട്. കാരണം കോവിഡിന് മുമ്പുള്ള നമ്മുടെ കേരളത്തെ ഒന്ന് നോക്കുക. ഇവിടെ ഏറ്റവും കുറഞ്ഞത് സർക്കാരിൻ്റെ കണക്കിൽ തന്നെ 15-20 ലക്ഷം അന്യ സംസ്ഥാന തൊഴിലാളികളുണ്ടായിരുന്നു. അതിൽ  99% ആളുകൾക്കും ഹിന്ദി അറിയാവുന്നവരാണ്. ഇവരോട് ദൈനംദിനം ഇടപെടുന്നവരാണ് നമ്മൾ മലയാളികൾ. അതിൽ കമ്മ്യൂണിസ്റ്റ് എന്നോ കോൺഗ്രസ് എന്നോ ബി ജെ പിക്കാരനെന്നോ വ്യത്യാസമില്ല. ഒന്നോ രണ്ടോ വാക്കുകൾ വെച്ച് ദിവസേന പതുക്കെ പതുക്കെയെങ്കിലും ഈ ഹിന്ദി മനസ്സിലാക്കിക്കൊണ്ടിരുന്നു മിക്ക മലയാളികളും. ഈ ഒരു അനുകൂലമായ ഒരു സാഹചര്യം മുതലെടുത്തുകൊണ്ട് എന്തുകൊണ്ട് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും മനസ്സിലാവുന്ന ഒരു ഭാഷയ്ക്ക് പ്രചാരം കൊടുത്തുകൂടാ എന്നാണ് അവർ ചോദിക്കുന്നത്. അതിൽ വേറെ ഒരു കാര്യം കൂടെയുണ്ട്. ഇങ്ങനെ ഒരു വർഷത്തോളം ഈ ഒരു ഭാഷയ്ക്ക് വേണ്ടി പ്രചാരം കൊടുക്കുകയും എന്തായാലും തീർച്ചയായിട്ടും ഇതിലെ സംഘികൾ ഇതിനെ അനുകൂലിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മറ്റുള്ളവർ അതിനെ എതിർത്തേക്കാം, പക്ഷേ അവർക്കും ഭാവിയിൽ ഇത് പഠിക്കാതെ നിവർത്തിയില്ല. കാര്യം ഈ കേരളത്തിലെ ബഹുഭൂരിപക്ഷം തൊഴിലെടുക്കുന്നതും, അതായത് കഠിനമായിട്ടുള്ള ജോലികൾ ആവശ്യമുള്ള എല്ലാ മേഖലയിലും അന്യ സംസ്ഥാന തൊഴിലാളികളാണ് ഇവിടെ പണിയെടുക്കുന്നത്. അവർക്കാണേൽ മലയാളം അറിയില്ല. അവരിൽ ബഹുഭൂരിപക്ഷവും സംസാരിക്കുന്നത് ഹിന്ദിയാണ്. അങ്ങനെ അല്ലാതെ തന്നെ ഈ പ്രത്യേക പഠനമൊന്നും അല്ലാതെ തന്നെ ഓരോ മലയാളിയും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ ഹിന്ദി ഭാഷയുമായിട്ട് പഴകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരം മുന്നിൽ കണ്ടുകൊണ്ട് എന്തുകൊണ്ട് ബി ജെ പിയുടെ നേതാക്കൾക്ക് ഇങ്ങനെ ചെയ്തുകൂടാ എന്ന് ചോദിക്കുന്നത്. അതിന് മറ്റൊരു രസകരമായിട്ടുള്ള കമൻറ്റും ചിലരൊക്കെ അതിൽ പറയുന്നുണ്ട്. അതായത് കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്ക് ഇതുപോലെ ലോക്കൽ നേതാവായിട്ട് നിന്നാൽ മാത്രം മതിയോ? നിങ്ങൾക്ക് ദേശീയ നേതാവാവണ്ടേ? ശരിയാണ്, ബി ജെ പി എന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അപ്പോൾ ഇവർക്ക് ഭാവിയിൽ വല്ല കേന്ദ്രമന്ത്രിയൊക്കെ ആയി അവിടെ ഇരിക്കണമെങ്കിൽ എല്ലാവരോടും, അതായത് മന്ത്രിസഭയിലൊക്കെ സംസാരിക്കണമെങ്കിൽ ഹിന്ദി ശരിക്കും അറിഞ്ഞിരിക്കണം. ഇല്ലെങ്കിൽ അവിടെയൊക്കെ അത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൂടാതെ തന്നെ ഇവിടെ വന്ന് പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ അതേപോലെ ആഭ്യന്തരമന്ത്രിയോ ഒക്കെ ഇവിടെ വന്ന് പ്രസംഗിക്കുമ്പോൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി ഒരാൾ, ഇങ്ങനെ അണികളെങ്കിലും കുറഞ്ഞപക്ഷം ഹിന്ദി മനസ്സിലാക്കിയിരുന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഒപ്പം തന്നെ ഒരു വർഷത്തിന് ശേഷം അത്യാവശ്യം ഹിന്ദിയിലൊക്കെ ഒരു പരിജ്ഞാനമായി കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ ദേശീയ ചാനലുകളിലൊക്കെ മുഖം കാണിച്ചു തുടങ്ങണം. അങ്ങനെ ഇവിടെയുള്ള മാമാ മാധ്യമങ്ങളുടെ പത്തി നോക്കി അടിക്കണം എന്നാണ് അവർ പറയുന്നത്. സംഗതി സത്യമാണ്. കാരണം ചില മാധ്യമങ്ങൾ ഇവിടെ ശ്രീജിത്ത് പണിക്കർ എന്ന വ്യക്തിയെ തിരസ്കരിച്ചപ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ബഹിഷ്കരിക്കാൻ തയ്യാറായപ്പോൾ അവർ അതിന് നിർബന്ധിതരായതാണ്. കാരണം ഇടതുപക്ഷക്കാരും മറ്റു ചിലരുമൊക്കെ ഈ വ്യക്തിയെ വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞ് തിട്ടൂരമിറക്കിയിരുന്നു. അപ്പോൾ ഈ വ്യക്തി എന്താണ് ചെയ്തത്? ശ്രീജിത്ത് പണിക്കർ നേരെ അങ്ങ് ഹിന്ദി ചാനലുകളിലൊക്കെ പോയി. അദ്ദേഹം റിപ്പബ്ലിക്കിലും മറ്റു ദേശീയ ചാനലുകളിലൊക്കെ ചെന്ന് സംവദിക്കാൻ തുടങ്ങി. അത് മനസ്സിലായാലും ഇല്ലെങ്കിലും ആളുകൾ അത് ഫോളോ ചെയ്യാനും തുടങ്ങി. അപ്പോൾ അദ്ദേഹം നല്ലൊരു മാതൃക കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടോ ഇവിടെയുള്ള സുരേന്ദ്രനും അല്ലെങ്കിൽ വി മുരളീധരനെ പോലെയുള്ളവർ അല്ലെങ്കിൽ മറ്റ് നേതാക്കൾക്ക് ആ വഴി പിന്തുടർന്നുകൂടാ എന്നാണ് പറയുന്നത്. ഒന്നോർത്ത് നോക്കൂ, ബി ജെ പി നേതാക്കൾ ഇല്ലാത്ത മുഖ്യധാര മാധ്യമങ്ങൾ അവരുടെ ചർച്ചകൾ കാണാൻ എത്ര മലയാളികൾ താല്പര്യപ്പെടും? ചർച്ചയാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും ആ ചർച്ചയുടേതായിട്ടുള്ള രീതിയിലുള്ള ഗൗരവത്തോടെയൊക്കെ വന്നാലേ ആളുകൾക്കത് കാണാൻ
താല്പര്യമുള്ളൂ. എപ്പോഴും ചർച്ച വൺ സൈഡ് തന്നെയാണെങ്കിൽ എത്ര മലയാളികൾ അത് കണ്ടുകൊണ്ടിരിക്കും. തീർച്ചയായിട്ടും അവർ പറയുന്നത് ഇന്ന് പ്രത്യേക അജണ്ട വെച്ച് മാധ്യമ പ്രവർത്തനം നടത്തുന്ന എല്ലാ മാധ്യമ മാമകളും മുട്ടിലെഴിഞ്ഞു വരും എന്നാണ് അവർ പറയുന്നത്. കാര്യകാരണ സഹിതം നിരത്തിയാണ് അവർ അത് സമർത്ഥിക്കുന്നത്. ഈ കഴിഞ്ഞ 5 വർഷത്തെ കഷ്ടപ്പാട് മൊത്തം കളഞ്ഞു കുളിച്ച സ്ഥിതിക്ക് ഇനി വരുന്ന 1 വർഷത്തേക്ക് ഈ ഒരു പരീക്ഷണം ചെയ്തുകൂടെ എന്നാണ് സംഘികളിലെ ബഹുഭൂരിപക്ഷവും ചോദിക്കുന്നത്. തീർച്ചയായിട്ടും അത് ചില നേതാക്കളെങ്കിലും ഇത് ഈ ചർച്ചകളൊക്കെ അവരുടെ കണ്ണിൽ പെടാതെ ഇരിക്കില്ല. അവരിൽ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെയൊരു ബുദ്ധി തോന്നിയാൽ അത് തീർച്ചയായിട്ടും ഈ പ്രാദേശിക വാദം എന്നുള്ള ഒരു സംഗതിയുണ്ട്, അത് പലപ്പോഴും അപകടകരമാണ്. നമ്മൾ പറയുമ്പോൾ മലയാളികളാണ്, കേരളമാണ്, ഇത് കേരളമാണ് എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ അത് പറയിപ്പിക്കുന്നത് അവരുടെ ഗതികേട് കൊണ്ടാണ്. കാര്യം കമ്മ്യൂണിസ്റ്റുകാരാണ് അതിന് മുന്നിൽ നിൽക്കുന്നത്. കാര്യം അവർക്ക് ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ കുറച്ചെങ്കിലും ഒരു പിടിയുള്ളൂ. അതുകൊണ്ടാണ് ഇത് കേരളമാണ്, ഇത് മലയാളമാണ് എന്നുള്ള രീതിയിലുള്ള പ്രാദേശിക വാദവും പൊതിഞ്ഞു പിടിച്ച് വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഓരോ ഇന്ത്യക്കാരനും വിചാരിക്കേണ്ടത് എന്താണ്? ഇപ്പം മലയാളിയായിട്ടുള്ള ഒരാൾ വിചാരിക്കേണ്ടത് എന്താണ്? ഞാൻ ആദ്യവും അവസാനവും ഭാരതീയനാണ്, ഭാഷാപരമായി മാത്രം മലയാളിയാണ്. ഈ ഒരു ചിന്താഗതി അല്ലേ ശരിക്കും വേണ്ടത്? നമ്മൾ സ്കൂളിൽ ചൊല്ലുന്ന പ്രതിജ്ഞ ഇന്ത്യ എൻ്റെ രാജ്യമാണ് എന്ന് തുടങ്ങിയതല്ലേ? അല്ലാതെ കേരളം എൻ്റെ രാജ്യമാണ് എന്ന് തുടങ്ങി അല്ലല്ലോ. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ പ്രാദേശിക വാദങ്ങൾ? തീർച്ചയായും അത്തരം വാദങ്ങളെ പൊളിക്കാനും ഇതേപോലുള്ള നീക്കം ഉപകരിക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.